എന്നെ മനസ്സിലായിണ്ടാവില്ലല്ലേ? ഇല്ല. മലയാളിയുടെ ചിരിയരങ്ങിൽ നിറവസന്തം വിരിയിച്ച അത്ഭുത നടന് അന്ത്യാഞ്ജലി. നിങ്ങളൊക്കെ ഒരേ ലാംഗ്വേജുകാരാണോ? മറാഠി, ഗുജറാത്തി, തമിഴ്, ഹിന്ദി, ഞാൻ വേറൊന്നും ചോദിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ മദർ ടങ്ങിൽ എന്നോട് സംസാരിച്ചാൽ ഞാൻ അതേ മദർ ടങ്ങിൽ റിപ്ലൈ. മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിന്റെ പൊട്ടിച്ചിരികളുടെ പേരാണ് ഇന്നസെന്റ്. അത്രമേൽ നമ്മെ പൊട്ടിച്ചിരിപ്പിക്കുകയും ഓർത്തോർത്ത് ചിരിപ്പിക്കുകയും ചെയ്ത മഹാനടൻ. ശരീരഭാഷ കൊണ്ടും ഭാഷാ ശൈലി കൊണ്ടും എക്കാലത്തും വ്യത്യസ്തനായിരുന്നു ഇന്നസെന്റ്. അതുകൊണ്ട് തന്നെ ഇന്നസെന്റിന്റെ ഒരു ചെറു മൂളൽ പോലും ആസ്വാദകരിൽ പൊട്ടിച്ചിരി പടർത്തി. എന്തിനേറെ പറയണം, ഇന്നസെന്റ് നിശബ്ദനായി നിന്നപ്പോൾ പോലും മലയാളി കുടുകുടാ ചിരിച്ചു. ഓർമ്മയിൽ എക്കാലവും ചിരി പടർത്തിയ മഹാനടൻ ശരീരം വിട്ടൊഴിയുമ്പോഴും ആ തമാശകൾക്കൊന്നും ഇന്നും മരണമില്ല. ഹാസ്യനടന്മാർ മത്സരിച്ച് അരങ്ങുവാഴുന്ന കാലത്താണ് ഇന്നസെന്റ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. അവർക്കിടയിൽ അതിവേഗത്തിൽ വ്യത്യസ്തനാകാൻ ഇന്നസെന്റിന് കഴിഞ്ഞു. ഇന്നസെന്റിനെ കണ്ടാൽ തന്നെ മലയാളി ചിരിക്കും എന്ന അവസ്ഥ വന്നതോടെ മലയാള സിനിമയുടെ വിജയ ചേരുവകളിൽ ഒന്നായി ഈ നടൻ മാറി. എന്റെ അമ്മേ എന്ന് കേട്ടാൽ മലയാളിക്ക് സ്വന്തം അമ്മയേക്കാൾ ആദ്യം ഓർമ്മ വരിക ഇന്നസെന്റിനെയാകും. കാരണം ഇന്നസെന്റിന്റെ ഓരോ സംഭാഷണങ്ങളും അത്രമേൽ ഹൃദ്യമാണ് മലയാളിക്ക്. സംഭാഷണങ്ങളുടെ പുതുമയേക്കാൾ അത് പറഞ്ഞു ഫലിപ്പിക്കുന്നതിലായിരുന്നു ഇന്നസെന്റിന്റെ കഴിവ്. സ്വഭാവ നടനായും ആടിത്തിമിർക്കാൻ ഇന്നസെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ കരുത്തുറ്റ കഥാപാത്രങ്ങളാണ് ആ നടനിൽ നിറഞ്ഞു നിന്നത്. അപ്പോഴൊക്കെ അദ്ദേഹം ഒരു ഹാസ്യതാരത്തിന്റെ കുപ്പായം കഴിച്ചു. പക്വതയോടെ ആഴത്തിൽ അഭിനയ മുഹൂർത്തങ്ങൾ പകർന്നു. ഇന്നസെന്റിന്റെ നോട്ടവും നടത്തവും ഒക്കെ മലയാളിക്ക് പ്രിയപ്പെട്ടതും ചിരി നിറഞ്ഞതുമാണ്. അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ ക്യാൻസർ വാർഡിലേക്ക് വണ്ടി കയറുമ്പോഴും മലയാളി പൊട്ടിക്കരഞ്ഞു. അതിജീവിച്ച് പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞതൊക്കെയും പിന്നെയും തമാശകൾ. MBA നിറഞ്ഞാടിയപ്പോഴൊക്കെ അദ്ദേഹം സംസാരിച്ചതാകട്ടെ സാധാരണക്കാർക്ക് വേണ്ടിയും. കുറെ ചിരിപ്പിച്ച് ഇന്നസെന്റ് മരണത്തിന്റെ വണ്ടി കയറുകയാണ്. മത്തായച്ചനും കിട്ടുണ്ണിയും പോഞ്ഞിക്കരയും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. അവർക്ക് ചിരിപ്പിക്കാനല്ലേ കഴിയൂ? ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ ജോസ്. എനിക്ക് എന്റേതെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. ഒരു കളിവാക്ക് പോലും പറഞ്ഞ് നിന്നെ ഞാൻ ഇതുവരെ നോവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ എനിക്കത് പറഞ്ഞേ തീരൂ. ആരോടും പറയാതെ ഈ നെഞ്ചിനകത്ത് നീ കൊണ്ടു നടക്കണ അതേ ഭാരം വർഷങ്ങളായി ഞാൻ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ അതിന്റെ പേര് ഇത്രയും കാലം ഞാൻ അനുഭവിച്ച വേദന ഇപ്പൊ നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയോളം വരില്ല. മലയാളിയുടെ ചിരിയരങ്ങിൽ നിറവസന്തം വിരിയിച്ച അത്ഭുത നടന് അന്ത്യാഞ്ജലികൾ.